കലീക ജ്യോതിഷൻ്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, അമേരിക്കയിലുള്ള എൻ്റെ ഒരു ആരാധകൻ എനിക്കൊരു 3 പാർട്ടായിട്ട് ഒരു യൂട്യൂബിൻ്റെ വീഡിയോ ലോഡ് ചെയ്ത വീഡിയോ ഇല്ല, അത് ഓഡിയോ ആണ്, അത് അയച്ചു തന്നു. അത് സന്ദീപാനന്ദഗിരിയുടെ ഭഗവത്ഗീത ഭാഗവതം, അതിൽ പൊരുത്തം എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിനെ കുറിച്ചുള്ള ഇതാണ്. ഞാനത് വ്യക്തമായിട്ട് കണ്ടു. ഞാൻ പണ്ട് എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ, ആരെങ്കിലും അതിന് എതിര് പറയുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ സത്യം, അത് ജനങ്ങളെ അറിയിക്കും. അതിനെ ആര് തന്നെ ആയിക്കോട്ടെ, അത് അതിനുള്ള മറുപടി നൽകും. ഞാൻ പറയാറുണ്ട്, ഞാൻ കലീക ജ്യോതിഷ്യനാണ്. അപ്പോൾ ഇവർ ഇദ്ദേഹം ജ്യോതിഷ്യത്തെക്കുറിച്ചാണ്, ജ്യോതിഷന്മാരെയും ജ്യോതിഷത്തെക്കുറിച്ചാണ് കുറ്റം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാനും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പോൾ കലീക ജ്യോതിഷ്യൻ എന്ന് പറഞ്ഞാൽ ജ്യോതിഷന്മാരുമായിട്ട് അനിയനും ചേട്ടനും എന്ന് പറയും. ഇപ്പം പാർട്ടി ബേസിലാണെങ്കിൽ CPI-ഉം CPM-ഉം എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ അതുപോലെ കലീക ജ്യോതിഷ്യൻ എന്ന നിലയിൽ ഞാനതിന് ആര്, ജ്യോതിഷന്മാർ അവരുടെ രീതിക്ക് മറുപടി കൊടുക്കട്ടെ, എങ്കിലും ജ്യോതിഷത്തെക്കുറിച്ച് ആരെങ്കിലും എതിർത്ത് പറയുകയോ കുറ്റം പറയുകയോ ചെയ്താൽ എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാൻ അവർക്ക് ആൻസർ നൽകും. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പോൾ അപ്രകാരം ഇന്ന് സന്ദീപാനന്ദഗിരിക്ക് ഞാൻ മറുപടി നൽകുകയാണ്. ഇദ്ദേഹത്തിൻ്റെ 2 വർഷം മുമ്പേ ഞാൻ ഇദ്ദേഹത്തിനൊരു മറുപടി നൽകിയിരുന്നായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്ക് ഒരു മറുപടി നൽകിയിരുന്നു. അന്ന് ഇദ്ദേഹം പൊരുത്തത്തെക്കുറിച്ച് വളരെ ഇതായിട്ടാണ് പറയുന്നത്. അദ്ദേഹം ആധുനിക രീതിയിലുള്ള ശാസ്ത്രങ്ങളെക്കുറിച്ചൊക്കെയാണ് അതിനകത്ത് 2 വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ളത്. അതായത് ലിക്വർ പൊരുത്തം, പിന്നെ നമ്മുടെ സ്വഭാവത്തിനകത്ത് രോഗപൊരുത്തം, ഇങ്ങനെയൊക്കെയുള്ള കുറേ വിദ്യാഭ്യാസ പൊരുത്തം, ഇങ്ങനെയൊക്കെയുള്ള കുറേ അദ്ദേഹം കണ്ടുപിടിച്ച കുറേ പൊരുത്തങ്ങൾ ഇതിനകത്ത് നോക്കണം എന്നാണ് പറഞ്ഞത്. അന്ന് ഞാനതിന് ആ വീഡിയോയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ഇന്നിപ്പോൾ ഭാഗവതം എടുത്തു വച്ചിട്ടാണ് അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, പൊരുത്തം. അപ്പോൾ പൊരുത്തത്തിനെക്കുറിച്ചാണ് അദ്ദേഹം പറയണത്. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പറയുന്ന അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അതുതന്നെയാണ് അദ്ദേഹത്തിന് നൽകേണ്ട മറുപടിയും. അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ തന്നെയാണ് ഇതിന് കാരണം. അദ്ദേഹത്തിന് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിലപ്പോൾ അദ്ദേഹം പുസ്തകം നോക്കി പഠിച്ചോ, രാമായണോ മഹാഭാരതം അതുപോലെ പഠിച്ചോ, ഇല്ലെങ്കിൽ വായിച്ച്, അത് ഇപ്പോൾ എല്ലാവർക്കും പറ്റും, സാധാരണക്കാർക്കും. അത് ഓരോരുത്തർക്കും നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കും പോലെ വായിച്ച് പഠിച്ചിട്ട് നമുക്കതിൻ്റേതായ രീതിയിൽ നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. പക്ഷേ അദ്ദേഹം പൊരുത്തത്തിനെക്കുറിച്ച് പറയുമ്പോഴും വിവാഹത്തിന് ജാതക പൊരുത്തത്തിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ദൈവങ്ങളൊന്നും ജാതക പൊരുത്തം നോക്കിയിട്ടില്ല, ദൈവങ്ങൾ നമ്മളിവിടെ നിൽക്കുക, നമ്മൾ മനുഷ്യരല്ലേ. ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ എത്രയോ മുകളിൽ നിൽക്കുന്ന അതാണ് ദൈവം. ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹം കൃഷ്ണനെയൊക്കെ കൂട്ടുപിടിച്ച് പറയുന്നു. അപ്പോൾ അതാണ് പറയുന്നത്. അത് അദ്ദേഹം പറയുമ്പോൾ ഭഗവാനെക്കുറിച്ച് പറയുന്നു. ഭഗവാൻ എന്ന് പറയുന്നത് അത് ശരിക്കും രൂപം ഭാവമൊന്നുമില്ല, അത് നമ്മൾ മനുഷ്യരാണ് ഓരോന്ന് ക്രിയേറ്റ് ചെയ്തത്, ഭഗവാന് രൂപം കൊടുത്തത്, സരസ്വതി ദേവിയുടെ ചിത്രം വരച്ചത്, അങ്ങനെയൊക്കെ വരുന്ന ഓരോ നമ്മുടെ കലാകാരന്മാരാണ് ദൈവത്തിന് ഈ രൂപങ്ങൾ കൊടുത്തത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം, പരബ്രഹ്മമാണ് ഭഗവാൻ. അത് ഭഗവത്ഗീത വായിക്കുന്ന സമയത്തിൽ അതിലുടനീളം അത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പം ജ്യോതിഷവും ആയുർവേദവും ഹിന്ദുമതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് വരുന്നത്. വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം ഹിന്ദുമതത്തിൻ്റെയാണ്. മഹാഭാരതവും രാമായണവും അല്ല ഹിന്ദുമതത്തിൻ്റെ ടെസ്റ്റ്. നമ്മൾ ഹിന്ദുമതത്തിന് 100 കണക്കിന് ടെസ്റ്റുണ്ട്, 100 കണക്കിന് ആചാര്യന്മാരുണ്ട്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗവതത്തിൽ ഉള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു പോർഷൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയുകയാണ്. പിന്നെ അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്തുള്ള ഒരു ജ്യോതിഷനെ കുറിച്ച് വിമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകള് പോയത് അദ്ദേഹം അറിഞ്ഞില്ല. അതൊക്കെ ശരിക്കും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് ജ്യോതിഷന് ജ്യോതിഷശാസ്ത്രവുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. ആചാര്യന്മാർ എത്രയോ വർഷങ്ങൾ 5000 വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടാക്കിയെടുത്തൊരു ശാസ്ത്രമാണ്. അതൊരു കണക്കാണ്, അത് അറിയാമെന്നുള്ളവർക്കത് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് സ്വന്തം കാറുണ്ടായിട്ട് വർഷാപ്പ് മേശരി പണി ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ, ചില വർഷാപ്പിൽ മേശരിമാർക്ക് അവർക്ക് സ്വന്തം കാറില്ല എന്ന് പറഞ്ഞ് കാറ് പണിതൂടാ എന്നില്ല.
അതുപോലെ ജ്യോതിഷന്മാർക്ക് കുറേ പേഴ്സണലായിട്ടുള്ള കാര്യം, അതും ഇതുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ഒരാവശ്യവും വരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ അവരെ ജനങ്ങളെ കയ്യിലെടുക്കാനോ മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുക്കാനോ ഒക്കെ ഇങ്ങനെ കളിയാക്കും. അത് അതിൻ്റെ ഭാഗമില്ല. സർവ്വതം തെളിഞ്ഞിട്ട് ഒരു മനുഷ്യരും ഇല്ല. നമ്മൾ ഒരാളെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരൽ നമ്മൾക്ക് നേരെയാണ് ചൂണ്ടുന്നത്. അത് പ്രകൃതി നമുക്ക് കാണിച്ചു തരികയാണ്. ശരി, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഞാൻ എന്നെ വിമർശിച്ചാലും ഞാൻ പറയും. പിന്നെ വന്നിട്ട് ഈ ആചാര്യന്മാർ ഇപ്പം ജ്യോതിഷവും മറ്റൊക്കെ നടക്കുന്ന ഏത് ആചാര്യനെ കുറിച്ച് പറഞ്ഞാലും ഞാൻ അവർക്കെതിരെ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു കുടുംബത്തിൻ്റെ മെമ്പർ എന്ന നിലയിൽ ചില ജ്യോതിഷന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും, ഞങ്ങൾ തമ്മിൽ ഒരു വീട്ടിൽ സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കും പോലെ വിമർശിക്കും. പക്ഷേ ഞങ്ങളെ ശാസ്ത്രത്തെ തൊട്ടാൽ ഞങ്ങളത് വിടത്തില്ല. അത് അങ്ങനെ തന്നെയാണ് എല്ലാ പേരും. അവരവരുടെ ശാസ്ത്രത്തിൻ്റെ ജ്യോതിഷന്മാരെല്ലാം ഇതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു എനിക്കറിയാമെന്നുള്ള ജ്യോതിഷന്മാരുണ്ട് നല്ലത്. അപ്പം അദ്ദേഹം അവർ ജ്യോതിഷമല്ലേ നോക്കണം. അപ്പോൾ ജ്യോതിഷത്തെ അയാൾ അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ അയാളുടെ സംസാരത്തിലെല്ലാം തന്നെ ഒരു മിസ്റ്റേക്കാണ്. എല്ലാം ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും. എനിക്കറിയാവുന്ന നല്ല ജ്യോതിഷന്മാർ എന്താ, നല്ല ജ്യോതിഷൻ എന്താ, അങ്ങനെ ഉണ്ടോ നല്ല ജ്യോതിഷന്മാർ? അത് എക്സ്പെർട്ടുകളുണ്ട്, അങ്ങനെ പറയാം. അല്ല, ശാസ്ത്രം വയ്ക്കുമ്പോൾ ആ ശാസ്ത്രം അഗാധമായി പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് അറിയാമെന്നുള്ള ജ്യോതിഷന്മാർ നോക്കിയാൽ അത് ശരിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതാണ് ഇതിനകത്ത് വരുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു ഈ ശാസ്ത്രത്തിൽ പൊരുത്തശാസ്ത്രവും വിവാഹ ഇതൊന്നും ഇല്ല. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമെന്നുള്ള ജ്യോതിഷന്മാർ പൊരുത്തം നോക്കിയാൽ അത് കറക്റ്റാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നുള്ളത് ടോട്ടലി ഒരു കൺഫ്യൂഷനാണ്. പിന്നെ അത് വന്നിട്ട് ഇദ്ദേഹം പറയുന്നത് ജിന്നടിക്കുന്നവനാണെങ്കിൽ ജിന്നടിക്കുന്ന പെണ്ണ് വേണം, അതേപോലെ കഞ്ചാവ് അടിക്കുന്നവനാണെങ്കിൽ കഞ്ചാവ് അടിക്കുന്ന പെണ്ണ് വേണം, വാളെടുക്കുന്നവനാണെങ്കിൽ വാളെടുക്കുന്ന പെണ്ണ്. എന്താ ഇങ്ങനെയൊക്കെ ഒരു ഹിന്ദുമതത്തിൻ്റെ ഒരു കാവ്യ അണിഞ്ഞുകൊണ്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇത് ഹിന്ദുമതത്തെ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു ആളിങ്ങനെ പറയുമ്പോൾ നമുക്ക് പ്രയാസം വരും. അതാണ് അതിനകത്തുള്ള കാര്യം. എന്നിട്ട് ജ്യോതിഷന്മാരാണ് ഈ ശാസ്ത്രത്തെ ഇല്ലാതാക്കുന്നത്. ജ്യോതിഷന്മാരിങ്ങനെ പറയുന്നത് കൊണ്ട് സ്ത്രീകൾ വേറെ ജാതിയിലുള്ള മതത്തിലുള്ളവരെ വിവാഹം കഴിക്കും. അത് പോയിക്കോട്ടെ, അത് നമുക്കുള്ള കാര്യമല്ല, സംസ്കാരത്തിൻ്റെ ഭാഗമല്ല, അത് പ്രണയമാണ്, പ്രണയത്തിൻ്റെ ഭാഗമാണ്. അതാണ് അതിൻ്റെ രീതി. ഇപ്പോൾ ഭഗവാന്മാർ ചെയ്യുമ്പോൾ അവർക്ക് കോടതിയും നിയമങ്ങളൊക്കെ ഉണ്ടോ? മനുഷ്യർക്ക് കോടതിയും നിയമങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ അവിടെ അങ്ങനെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇല്ലേ? ഇപ്പോൾ ശിവനും പാർവതിയും തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ സുപ്രീം കോടതിയിലോ അല്ലാന്നുണ്ടെങ്കിൽ ജില്ലാ കോടതിയിലോ ഒരു ഇന്ത്യൻ പീനൽ കോർട്ടിൻ്റെ ഇത് വെച്ചിട്ടാണോ വിവാഹം കഴിച്ചത്? അല്ലല്ലോ, ഇന്ന് അങ്ങനെ അല്ലല്ലോ വരുന്നത്. നമ്മൾ നമ്മുടെ മനുഷ്യർക്ക് അവിടെ ഒരു കോടതിയുണ്ട്, നിയമമുണ്ട്, മനുഷ്യൻ അതിനനുസരിച്ചാണ് പോകുന്നത്. അപ്പം ഭഗവാനെയും മനുഷ്യനെയും തമ്മിൽ ഒരിക്കലും ഇദ്ദേഹത്തിനെ പോലൊരു വ്യക്തി കമ്പയർ ചെയ്യാൻ പാടില്ല. അത് ഇദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇദ്ദേഹം ഘോര പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു രീതിയാണ് ചൊവ്വാദോഷം. ഇദ്ദേഹം മാത്രമല്ല, പലരും പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് ചൊവ്വാദോഷം. എന്താണ് ചൊവ്വാദോഷം? സന്ദീപാനന്ദഗിരിക്ക് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ വ്യക്തമായിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരൂ, ഇല്ലെങ്കിൽ നമുക്ക് തമ്മിൽ നല്ല സൗഹൃദത്തോടു കൂടി ഒരു സംവാദം നടത്താം. എന്താണ് താങ്കൾക്ക് ചൊവ്വാദോഷത്തെക്കുറിച്ച് അറിയുന്നത്? എന്തുകൊണ്ടാണ് ചൊവ്വാദോഷം? എന്താണ് ചൊവ്വാദോഷം? ഈ പലരും പറയുന്നുണ്ട് ചൊവ്വാദോഷം ചൊവ്വാദോഷം ചൊവ്വാദോഷം, അത് കാരണം ഒരുപാട് കല്യാണങ്ങൾ മുടങ്ങിപ്പോകുന്നു, ഒരുപാട് പേര് കല്യാണം കഴിയാതെ നിൽക്കുന്നു. ചൊവ്വാദോഷം കാരണം കല്യാണം കഴിയാതെ നിന്ന ഒരാളിനെ കൊണ്ടുവന്നേ ഞാൻ, എന്നിട്ട് അവരുടെ ജാതകം നോക്കിയിട്ട് പറയാം എന്താണ് കാര്യമെന്ന്. അത് ചൊവ്വാദോഷമൊന്നുമല്ല, അത് വേറെ പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. എന്നിട്ട് അതിനെ ചൊവ്വാദോഷം ഈ ശാസ്ത്രത്തിൻ്റെ പുറത്ത് വയ്ക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പേരുണ്ടെന്നല്ലേ പറയുന്നത്? ഒരാളിനെ കൊണ്ടുവന്നേ. ജ്യോതിഷശാസ്ത്രത്തിൽ ഒരിക്കലും ചൊവ്വാദോഷത്തിന് വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതെങ്ങനെയാ പറയുന്നത്? പ്രേമിച്ച് വിവാഹം കഴിച്ച് പോയാലും, ഒരു ഇത് നോക്കിയില്ലെങ്കിൽ പോലും പ്രേമിച്ച് വിവാഹം കഴിച്ച് പോയാലും നമുക്കതിന് പരിഹാര ശാസ്ത്രങ്ങളുണ്ട്, നമുക്കത് ചെയ്യാൻ പറ്റും. അങ്ങനെയാ താങ്കൾ പറയുന്നത്? ഇതൊരു ശാസ്ത്രമാണ്, ഈ ശാസ്ത്രത്തിനകത്തൊരു കാൽക്കുലേഷനാണ്. ഇപ്പോൾ ലോകത്തുള്ള ഒരു പെൺകുട്ടി, നിങ്ങൾ പറയുന്നത് രോഗമുള്ളവരെല്ലാം മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണം, ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് രോഗം വരണമെങ്കിൽ എന്ത് ചെയ്യും? കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവർ വിദ്യാഭ്യാസം വെള്ളമടിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് മെൻ്റൽ പ്രോബ്ലം വരികയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? അപ്പോൾ നമുക്കൊരു കാൽക്കുലേഷൻ, നമുക്കൊരു ഔട്ട്ലൈന്. അപ്പോൾ അമേരിക്കയിലിരിക്കുന്ന പെൺകുട്ടിക്ക് ഇവിടെ ഇരിക്കുന്ന ഒരു ഇത്, അപ്പോൾ ആ പെൺകുട്ടിക്ക് 50 ആലോചന നടത്തണമെങ്കിൽ 50 പേരെയും കൊണ്ടുപോയി മെഡിക്കൽ ചെക്കപ്പ് നടത്തണമെന്നാണ് സന്ദീപാനന്ദഗിരി പറയുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് അതിനകത്തുള്ള ഒരു രീതി എന്ന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഭാഗവതത്തെയും അത് കഴിഞ്ഞ് കൃഷ്ണൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞു, അവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോരോ ടെക്സ്റ്റുകൾ ഹിന്ദുവിന് ഓരോരോ കാലഘട്ടങ്ങളിൽ ഓരോരോ ആചാര്യന്മാർ എഴുതി ഉണ്ടാക്കിയതാണ്.
അതിൽ നല്ലതുമുണ്ട് മോശമുണ്ട്, എല്ലാം നല്ലതെന്ന് പറയുന്നില്ല, എല്ലാം മോശമെന്നും പറയുന്നില്ല. പക്ഷെ ആചാര്യന്മാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചു കൊണ്ടായിരിക്കണം ഈ ശാസ്ത്രങ്ങളെല്ലാം ചെയ്യേണ്ടതെന്ന് നമ്മുടെ ദീർഘവീക്ഷണമുള്ള ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു പഴയ ഇത് കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട് ഇദ്ദേഹം പിന്നെ പുതിയതിലേക്കാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ആൻസർ അദ്ദേഹം തന്നെ അതിൽ വീഡിയോയിൽ പല പ്രാവശ്യം പറയുന്നുണ്ട്, ഒന്ന് സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എന്താണ് ചൊവ്വാദോഷം? അത് ആദ്യം താങ്കൾ പഠിക്കണം. എന്താണ് ചൊവ്വാദോഷം? ചുമ്മാ ഈ ചൊവ്വാദോഷം ഏഴിൽ ചൊവ്വ, കുജം നിൽക്കുന്നു, കുജം വന്നടിക്കും, ഒരു ഗ്രഹങ്ങളും മനുഷ്യരെ സ്വാധീനിക്കുന്നില്ല. സൂര്യനും ചന്ദ്രനും അറ്റ് മാത്രമേ മനുഷ്യനെ സ്വാധീനിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം ഇവ മുഖാന്തരമാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പരിചയമില്ലാത്തൊരു പെൺകുട്ടി, പരിചയമുള്ള ഒരാൾ, ഇപ്പോൾ നമ്മളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ വണ്ടിക്ക് ഒരു ആർ സി ബുക്ക് വേണം, വേണമല്ലോ. എന്തിനാ ആർ സി ബുക്ക് വയ്ക്കുന്നത്? അതുപോലെ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവർക്കൊരു ജാതകമുണ്ട്, ആ ജാതകം ഒരു ഗ്രഹങ്ങളുടെ സ്ഥിതി. ആ മനുഷ്യൻ ജനിക്കുമ്പോൾ ഗ്രഹങ്ങളെ മെറ്റീരിയലായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു കാൽക്കുലേഷനിലൂടെ ജാതകം ഉണ്ടാക്കുന്നു. അപ്പോൾ ആ മനുഷ്യൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയിരിക്കും, ആ മനുഷ്യൻ ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ആ മനുഷ്യൻ ഈ ഡയറക്ഷനിലൂടെ സഞ്ചരിക്കണം അല്ലേ. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ഒരു ഉദാഹരണം, അവിടെ തന്നെ ജനങ്ങളെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയാണ്. 10 ജ്യോതിഷ്യൻ്റെ അടുത്ത് പോയാൽ 10 അഭിപ്രായം എന്നാണ് അദ്ദേഹം പറയുന്നത്, ശരിയായിരിക്കാം. എന്നിട്ട് അദ്ദേഹം പറയണം, നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അത് എല്ലാം പോസിറ്റീവ് ആണെങ്കിൽ ബി പോസിറ്റീവ്, അത് കറക്റ്റാണ്, അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ 10 ഡോക്ടറെടുത്ത് പോയാൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്, 10 ഡോക്ടർമാർ ഒരേപോലത്തെ ഡയഗ്നോസിസ് ആണോ ചെയ്യുന്നത്? ഇല്ല. അപ്പോൾ സന്ദീപാനന്ദഗിരി അവിടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ബ്ലഡിൻ്റെ കാര്യം പറയുമ്പോൾ അത് ഓക്കെയാണ്, പക്ഷേ ഈ 10 ജ്യോതിഷന്മാരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ അയാൾ 10 ഡോക്ടർമാരുടെ കാര്യം പറയുന്നത്, 10 ഡോക്ടറെടുത്ത് പോയാൽ അവർ 10 അഭിപ്രായങ്ങളും 10 മരുന്നുകളുമാണ് എഴുതുന്നത്. അതാണ് അതിൻ്റെ രീതി, അത് ശാസ്ത്രമല്ല, അങ്ങനെയാണ്. അത് ഓരോരുത്തർ മനസ്സിലാക്കി വച്ചിരിക്കുന്ന അവരുടെ അറിവിനനുസരിച്ച് അവർ ചെയ്യുന്നു, അത് സ്വാഭാവികമായിട്ടുള്ളതാണ്, അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ശാസ്ത്രത്തെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് ഒട്ടും ശരിയല്ല. എന്നെപ്പോലൊരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനായ ഞാൻ അതിനോട് കൂട്ടു നിൽക്കില്ല. നോക്കൂ, ഇപ്പോൾ ഒരുപാട് ക്രിസ്ത്യൻസും മുസ്ലിമും അവർ, അപ്പോൾ അദ്ദേഹം പറയുകയാണ് ഈ ജാതകവും പൊരുത്തമുള്ളതും ഒരു വിഭാഗത്തിനുള്ളതാണെന്ന്, പിന്നെ അങ്ങനെ ഒരു വിഭാഗത്തിന് ഹിന്ദു സംസ്കാരം വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ലേ, പിന്നെ അത് തന്നെ അദ്ദേഹം പറയുന്നത് തെറ്റല്ലേ? ഹിന്ദുമതം വിശ്വസിക്കുന്നവർക്കാണത്, ഇപ്പോൾ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളാണ്, ക്രിസ്ത്യാനികൾ ഇത് ബൈബിൾ അനുസരിച്ചാണ് ജീവിക്കുന്നത്. പിന്നെ അവർക്ക് അവരെന്താ ഇതിൻ്റെ അകത്ത് എല്ലാ സർവ്വ ജീവജാലങ്ങൾക്കും വേണ്ടി ആണോ? ഹിന്ദുമതത്തിനകത്താണ് ഈ ഇത് വന്നേക്കുന്നത്, ജ്യോതിഷവും പൊരുത്തവും ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഹിന്ദുമത വിശ്വാസികൾ അത് വിശ്വസിക്കുന്നതിൽ എന്താ തെറ്റ്? അവരതല്ലേ വിശ്വസിക്കുള്ളൂ. അപ്പോൾ താങ്കൾ പറയുന്നു ഇത് ഒരു വിഭാഗത്തിന് വേണ്ടിയാണോ, എല്ലാ വിഭാഗത്തിനും വേണ്ടി? എന്നിട്ട് അദ്ദേഹം പറയുന്നു കുറേ വഴി ഇങ്ങനെ അവരുടെയൊക്കെ ജീവിതം സുഖമാണോ? സന്ദീപാനന്ദഗിരി പറയുന്നതനുസരിച്ചാണെങ്കിൽ ജാതകവും പൊരുത്തമൊന്നും നോക്കാതെ പോകുന്നവരുടെ ജീവിതം എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണോ കാണുന്നത്? അപ്പോൾ താങ്കൾ പറയുന്നതിന് വാക്കിനൊരു അർത്ഥശൂന്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്. അത് താങ്കൾ ആദ്യം താങ്കൾക്കറിയണം എന്താണ് ഈ ചൊവ്വാദോഷം. അപ്പോൾ താങ്കൾ അത് മനസ്സിലാക്കുന്നില്ല, എന്താണ് ചൊവ്വാദോഷം? അപ്പോൾ താങ്കളുടെ ഇതെന്ന് പറഞ്ഞാൽ ചൊവ്വാഗ്രഹങ്ങളല്ല ഇങ്ങനെ ഇന്നുള്ള ഗ്രഹസ്ഥിതികളിൽ നിന്ന്, അതിന് 18 ആംഗിളുകൾ പറഞ്ഞിട്ടുണ്ട്, അതിന് 18 ഒരുപാട് ആംഗിളുകൾ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആദ്യം ഞാൻ പൊരുത്തം നോക്കും, നക്ഷത്ര പൊരുത്തം. അത് കഴിഞ്ഞാൽ പാവസ്വാമി പൊരുത്തം നോക്കും, അത് കഴിഞ്ഞാൽ കുജദോഷ പൊരുത്തം നോക്കും, അത് കഴിഞ്ഞാൽ സമദശം, അത് കഴിഞ്ഞാൽ ദശാസന്ധി, 5 സ്റ്റെപ്പ് പൊരുത്തം നോക്കും. അത് കഴിഞ്ഞാൽ അവരുടെ ഭാവങ്ങൾ പരിശോധിക്കും, പെൺകുട്ടിയുടെ 1, 5, 7, 8, 10, 11, 12 ഭാവങ്ങളൊക്കെ. ഈ ഭാവങ്ങളിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളതാണ് പറയണത്. പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം നോക്കണം, അത് 2 ഭാവത്തിൽ അറിയാൻ പറ്റും. പെൺകുട്ടിയുടെ കുടുംബം നോക്കാം, പെൺകുട്ടിയുടെ സ്വഭാവം നോക്കാം. ഇന്ന് ലോകത്ത് മുൻകൂട്ടി അറിയാൻ പറ്റുന്ന ഒരു സാധനം ഇത് മാത്രമേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കൂ, അല്ല നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൂട്ടി ജനങ്ങളെ തെറ്റി. ജനങ്ങൾക്ക് അറിവില്ല ഇതിനെക്കുറിച്ച്, അറിവുള്ളവർക്ക് ഇത് കേൾക്കുമ്പോഴത്തേക്ക് പ്രയാസം ഉണ്ടാവും. നിങ്ങൾ പറയുന്നത് തെറ്റാണെന്നറിയാം, അപ്പോൾ അറിഞ്ഞൂടാത്തവർക്ക് അറിഞ്ഞൂടാ, അവരവരുടെ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഇത് വർഷാവർഷമായിട്ട് ഈ ഒരു ശാസ്ത്രം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കണം ഈ ശാസ്ത്രത്തിന് എന്തോ ഒരു ശക്തിയുണ്ട്. ഈ ശാസ്ത്രം ആൾക്കാർ വിശ്വസിക്കുന്നെങ്കിൽ അവരുടെ അനുഭവത്തിലൂടെയാണ്, അവരുടെ അനുഭവമാണ് അവരുടെ ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗം, അല്ലാതെ തിയറി പറഞ്ഞുകൊണ്ടല്ല നടക്കുന്നത്. അനുഭവിക്കുന്നവരത് അനുഭവിക്കുമ്പോൾ അവർക്കത് അറിയാൻ പറ്റും. അപ്പോൾ അവർ പാരമ്പര്യമായിട്ടത് വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരു ജ്യോതിഷന് ഒരാളെയും അവരുടെ സ്ഥലത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ടോ? അവർ പോകുന്നതാണ്. എന്ത് കാര്യം, അവർക്ക് ഈ ശാസ്ത്രം വിശ്വാസമാണ്, വിശ്വാസികളെ സംബന്ധിച്ചുള്ള ഈ ശാസ്ത്രം വിശ്വാസമാണ്.
അതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ അറിവുള്ള ആൾക്കാരെടുത്ത് പോകുമ്പോൾ അവർ കൂടുതൽ പറയും, അറിവ് കുറഞ്ഞവർക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാം. അതിപ്പോൾ എല്ലായിടം ഉള്ളത് തന്നെയാണ്, അതെല്ലാ മേഖലകളിലും ഉള്ളത് തന്നെയാണ്. ജ്യോതിഷത്തിന് മാത്രമല്ല, ആർക്കും കയറി ചെണ്ട വെട്ടാനുള്ളൊരു സ്ഥലമല്ല ഈ ജ്യോതിഷം. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ജ്യോതിഷം ലോകത്ത് ഇന്ന് കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു ശാസ്ത്രമാണ്. അപ്പം അതുകൊണ്ട് ശ്രീ സന്ദീപാനന്ദഗിരി ആദ്യം ഒരു കാര്യം ചെയ്യണം, താങ്കൾ പോയി ജ്യോതിഷം പഠിക്കണം. ഭാഗവതം രാമായണമൊക്കെ പഠിച്ചത് ഇരിക്കട്ടെ, നല്ലത് തന്നെയാണ്. ജ്യോതിഷം എന്നൊരു ശാസ്ത്രം പഠിക്കൂ, എന്നിട്ട് എന്താണ് ചൊവ്വാദോഷമെന്ന് പറയും, അല്ലെങ്കിൽ താങ്കൾ എന്നെ വന്ന് കാണൂ, ഞാൻ പറഞ്ഞു തരാം എന്താണ്, എന്നിട്ട് താങ്കൾ അതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് തർക്കിക്കാം, നമുക്ക് തമ്മിൽ സംസാരിക്കാം. അതിന് നമ്മൾ ഒരു ഇതുമില്ല, നമുക്ക് തമ്മിൽ സംസാരിക്കാം, സൗഹൃദമായിട്ട് തന്നെ സംസാരിക്കാം. എന്നിട്ട് താങ്കളുടെ അറിവിന് ഉണ്ടാവട്ടെ, അസത്വമ സത്ഗമയ എന്ന് പറയും. അപ്പോൾ അത് നിങ്ങൾ പഠിച്ച് തന്നെ മുന്നോട്ട് പോകണം. തമസോമ ജ്യോതിർഗമയ, അമൃതോമ മൃത്യുഗമയ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ അറിവ് നേടൂ, നിങ്ങൾ തന്നെ പറയുന്നു അറിവിൻ്റെ കുഴപ്പമാണ് ഇതിന് കാരണമെന്ന്. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കൂ. നിങ്ങൾ പറയുമ്പോൾ ഒരു ടെസ്റ്റ് എടുത്തു വച്ചിട്ട് ഹിന്ദുവിൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ ആ കാര്യങ്ങൾ അങ്ങനെയാണ്. സ്വാമി വിവേകാനന്ദൻ ഒരു കാലത്ത് നിരീശ്വരവാദിയായിരുന്നു, നരേന്ദ്രൻ എന്ന നിരീശ്വരവാദി. അപ്പോൾ ആ നിരീശ്വരവാദിയായിരുന്ന വിവേകാനന്ദ സ്വാമികൾക്ക് ഇതാണ് അന്ന് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്ന ടെക്സ്റ്റ് ഇത് വചനങ്ങളുണ്ട്. ആ വചനങ്ങളും അദ്ദേഹം ശ്രീരാമ പരമഹംസരെ കണ്ടതിന് ശേഷം ആ അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ അദ്ദേഹത്തിന് മാറ്റാൻ പറ്റുകയും അദ്ദേഹം വലിയൊരു വിശ്വാസിയായി മാറുകയും അദ്ദേഹം വിചാരിച്ചിരുന്നതെല്ലാം തെറ്റാണ് എന്ന് പരമഹംസർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അപ്പോൾ അന്ന് തൊട്ട് അത് അക്ഷരജ്ഞാനം ഇല്ലാത്ത പരമഹംസറാണ്. ഇതിന് വിദ്യാഭ്യാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഭഗവാന്റെ ചൈതന്യമാണ് ആ വ്യക്തിക്ക് ആവശ്യം. അതാണ് അതിൻ്റെ രീതി. അങ്ങനെ സ്വാമി വിവേകാനന്ദൻ്റെ തെറ്റിദ്ധാരണകൾ മാറുകയും അദ്ദേഹം വലിയൊരു ജ്ഞാനിയായും, ഞാൻ പൊതുവേ അദ്ദേഹം ഒരു ജ്ഞാനി തന്നെയായിരുന്നു. അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കി, ദൈവം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുത്തു. അന്ന് മുതൽ സ്വാമി വിവേകാനന്ദനായി, നരേന്ദ്രൻ എന്ന നിരീശ്വരവാദി സ്വാമി വിവേകാനന്ദനായി. ഇന്ന് കുറേ ഇതായിട്ടുള്ളവർ, അതായത് ഈ ശാസ്ത്രത്തെ എതിർക്കുന്ന നിരീശ്വരവാദികൾ, സ്വാമി നിരീശ്വരവാദിയായിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊട്ടി ആഘോഷിച്ച് നടക്കും, പക്ഷെ അതിന് ശേഷം പറഞ്ഞ വാക്കുകളൊന്നും പറയാറുമില്ല. അപ്പോൾ അതാണ് അതിനകത്തുള്ള കാര്യം. അപ്പോൾ അത് വ്യക്തമാവും. നിങ്ങൾക്ക് അറിവില്ല എന്താണ് ചൊവ്വാദോഷം. എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നു ചൊവ്വാദോഷം ചൊവ്വാദോഷം. ഇതിൻ്റെ യഥാർത്ഥ കാര്യം ആർക്കും അറിഞ്ഞുകൂടാ, അതാണ് അതിൻ്റെ കാര്യം. അതൊരു കാൽക്കുലേഷനാണ്. ഒരു ഗ്രഹങ്ങളും മനുഷ്യനെ സ്വാധീനിക്കുന്നില്ല. സൂര്യനും ചന്ദ്രനും ഭൂമിയും, ഇത് മാത്രമാണ് മനുഷ്യരുമായിട്ട് ലിങ്കുള്ളത്. അപ്പം അതുകൊണ്ട് സ്വാമി സന്ദീപാനന്ദഗിരി, നിങ്ങളെ ഞാൻ മറ്റുള്ളവരെന്തോ പറയട്ടെ, അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ സ്വഭാവം അനുസരിച്ച് ദ ഗീവ് റെസ്പെക്റ്റ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ്. അതിനനുസരിച്ച് ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഹിന്ദുമതത്തിന് പല ടെസ്റ്റുകൾ കാണിച്ച് പല ഇത് കാണിച്ച് ഇങ്ങനെ ഒന്ന് ശരിയാറ്റും ഒന്ന് തെറ്റാറ്റും ചിത്രീകരിക്കരുത്. ജ്യോതിഷവും ആയുർവേദവും ഹിന്ദുമത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം സന്ദീപാനന്ദഗിരി തഞ്ചാവൂർ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഈ കോഴ്സുകളെല്ലാം നിരോധിക്കണം. ജ്യോതിഷം എന്ന് പറഞ്ഞ ഗവൺമെൻറ് അപ്രൂവലായിട്ടുള്ള യൂണിവേഴ്സിറ്റിയുള്ള ഈ ശാസ്ത്രത്തെ അവഹേളിക്കുമ്പോഴത്തേക്ക് താങ്കൾക്ക് എന്ത് മറുപടിയാണ് നൽകേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. തീർച്ചയായും താങ്കളുടെ ഇത് വെച്ചിട്ട് താങ്കൾ സുപ്രീം കോടതിയിൽ പോയിട്ട് സുപ്രീം കോടതിയിലോട് പറയൂ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോട് പറയൂ, ഈ ജ്യോതിഷത്തിൻ്റെ യൂണിവേഴ്സിറ്റികളെല്ലാം നിരോധിക്കണം, അത് ശരിയല്ല എന്ന്. നിങ്ങളൊന്ന് പോയി, കുറേ പേര് പോയതാണ്, അപ്പോൾ സുപ്രീം കോടതി നല്ലവണ്ണം ഷൗട്ട് ചെയ്ത് വിട്ടു എങ്കിൽ പിന്നെ എല്ലാ കോഴ്സുകളും നമുക്ക് നിരോധിക്കേണ്ടി വരും. അപ്പോൾ ഒരു പദ്ധതി, പാഠ്യ പദ്ധതിയുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. അങ്ങനെയാണല്ലോ അതിൻ്റെ ഇപ്പോൾ നമ്മുടെ സംസ്കാരങ്ങളെയൊക്കെ പഠിപ്പിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സിലബസൊക്കെ വേണ്ടേ? അപ്പോൾ അത്രത്തോളം അഗാധമായിട്ടുള്ള ഒരു സംഗതിയാണല്ലോ ജ്യോതിഷം. ജ്യോതിഷം ഇന്ത്യക്കകത്ത് മാത്രമല്ല, ആൾ ഓവർ ദ വേൾഡിൽ ജ്യോതിഷമുണ്ട്. അപ്പോൾ ഇവരെല്ലാം മടയന്മാരാണോ? പിന്നെ അതുപോലെ മുസ്ലിം സഹോദരങ്ങളോ ക്രിസ്ത്യൻ സഹോദരങ്ങളോ മറ്റുള്ളവരെല്ലാം ഇത് പൊരുത്തമൊന്നും നോക്കുന്നില്ല. എല്ലാവരുടെയും ജീവിതം സുഖകരമായിട്ടല്ല പോകുന്നത്. ആദ്യം സന്ദീപാനന്ദഗിരി അതിൻ്റെ ഭാഗങ്ങളും കൂടെ പറയും. ഒരു കാര്യം പറയുമ്പോൾ രണ്ട് ആംഗിൾ പറയും, അല്ലാതെ ഒരു ആംഗിൾ മാത്രം പറഞ്ഞു പോയിട്ട് കാര്യമില്ല. അപ്പം ഞാൻ സന്ദീപാനന്ദഗിരിയെ ക്ഷണിക്കുകയാണ്, വരൂ ഞാൻ പറഞ്ഞു തരാം എന്താണ് ചൊവ്വാദോഷം. വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഒരിക്കലും ചൊവ്വാദോഷം കാരണം ഒരാൾ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ ശാസ്ത്രത്തിൽ അത് പറയുന്നുമില്ല. അറിവുള്ള ഒരു ജ്യോതിഷനും
അങ്ങനെ പറയില്ല. ഒരു ഗ്രഹങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്ന, ഇദ്ദേഹത്തിൻ്റെ അറിയുന്ന ആൾക്കാരുണ്ട്, അവർ പറയുന്നത് സത്യമെന്നാണ് പറയുന്നത്. അപ്പോഴും അദ്ദേഹം ശാസ്ത്രത്തെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നു. പിന്നെ എന്തിനാണ് താങ്കൾ ഇങ്ങനെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അതുകൊണ്ട് നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കണം, ജ്യോതിഷം എന്ന് പറയുന്നത് വളരെ സത്യമാണ്, 100% സത്യമാണ്. പിന്നെ ചില എക്സ്പീരിയൻസ് കുറവ് കാരണം അത് പറയുന്നതിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചാൽ, ജ്യോതിഷത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്, സർവത്ര കാര്യങ്ങളും ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമേ ജ്യോതിഷം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ സന്ദീപാനന്ദഗിരി പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട്, ഭഗവാന്റെ നിയമവും മനുഷ്യരുടെ നിയമവും വ്യത്യാസമാണ്. അപ്പോൾ അതിനനുസരിച്ചേ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. താം ഭഗവതി, ദൈവം ഭഗവതി. ഈ ശാസ്ത്രങ്ങളെല്ലാം മനുഷ്യന് ആവശ്യമാണ്. നമുക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ മനുഷ്യനത് റിജക്റ്റ് ചെയ്യും. ഈ ഇത്രയും വർഷം, 5000 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ആ ശാസ്ത്രം ഇന്നും നിലനിന്ന് പോകണമെങ്കിൽ ആ ശാസ്ത്രത്തിന് എന്തോ ഒരു ശക്തിയുണ്ടെന്ന് ഏത് കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തിക്കും അത് മനസ്സിലാക്കും. അപ്പോൾ ആ ശാസ്ത്രത്തിനെ കരിവാരി തേക്കാൻ ആരെങ്കിലും ശ്രമിച്ച് ആ ശാസ്ത്രത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കും. ആ മനുഷ്യൻ ജനങ്ങളെ വീണ്ടും അത് പഠിപ്പിക്കും. കാലാകാലങ്ങളിൽ അങ്ങനെയാണത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും ഇന്ന് തന്നെ പറഞ്ഞാൽ തീരൂല, ഒരുപാട് പറയേണ്ടി വരും. അതൊന്നും യൂട്യൂബിൽ ഇത്രയും സമയം നിങ്ങളെ കാണിക്കാനുള്ള സമയമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പറയാം, ഒരു സംവാദത്തിന് സന്ദീപാനന്ദഗിരി വരാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. താങ്കൾ വരൂ, ഞാൻ ചൊവ്വാദോഷത്തെക്കുറിച്ച് പറയാം, എന്നിട്ട് താങ്കൾ സംസാരിക്കൂ, ജ്യോതിഷത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, എന്താണ് എന്നുള്ളത് ജനങ്ങൾ കേൾക്കട്ടെ. സന്ദീപാനന്ദഗിരിയെ ഞാൻ ക്ഷണിക്കുകയാണ്. താങ്കൾ തയ്യാറാണെങ്കിൽ ഒരു സ്റ്റേജിൽ വെച്ച് നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.